ഹായ് ഫ്രണ്ട്സ്, ടാലന്റ് അക്കാഡമിയുടെ ഡെയിലി കറണ്ട് അഫയർ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നവംബർ 30 ബന്ധപ്പെട്ട പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. ഈ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാഡമിയുടെ ടെലഗ്രാം ചാനലിലും അതുപോലെ തന്നെ നെയ്യാർ ആപ്പിലും ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. LPUP അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണോ നിങ്ങൾ? നിങ്ങളുടെ പ്രിപ്പറേഷൻ ഏതുവരെയായി? നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ടാലന്റ് അക്കാഡമി LPUP അസിസ്റ്റന്റിന്റെ റെഗുലർ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്ക്രീനിലുള്ള നമ്പർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ കോഴ്സ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പോയിന്റ് നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു അഗ്നിപർവ്വതത്തിന്റെ പേരാണ്, അതായത് മൗന ലോവ എന്ന് പറയുന്ന ഒരു അഗ്നിപർവ്വതം. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. 2022 നവംബറിൽ പൊട്ടിത്തെറിച്ച ലോകത്തിലെ ഏറ്റവും വലിയ സജീവ അഗ്നിപർവ്വതം, അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സജീവ അഗ്നിപർവ്വതമാണ് എന്തെന്ന് പറയുന്നത്? മൗന ലോവ എന്ന് പറയുന്നത്. ഇത് 2022 നവംബറിൽ എന്ത് ചെയ്തു? പൊട്ടിത്തെറിച്ചു. ഇനി ഹവായി ദ്വീപിലാണ് ഈ ഒരു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു മൗന ലോവ എന്ന് പറയുന്ന അഗ്നിപർവ്വതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഹവായി ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ സജീവ അഗ്നിപർവ്വതമാണ് മൗന ലോവ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് ഒരു സ്കൂളിന്റെ പേര് മാറ്റുകയാണ്, എന്താണെന്ന് നോക്കാം. ഊരുട്ടമ്പലം സർക്കാർ UP സ്കൂളിന്റെ പുതിയ പേര് എന്താണ്? ഊരുട്ടമ്പലം സർക്കാർ UP സ്കൂളിന്റെ പുതിയ പേര് അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ എന്നാണ്. അപ്പോ അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ എന്നാണ് ഏത് സ്കൂളിന്റെ പുതിയ പേര്? ഊരുട്ടമ്പലം സർക്കാർ UP സ്കൂളിന്റെ പുതിയ പേര്. അപ്പോൾ ഈ സ്കൂളിന് നവോത്ഥാന ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സ്കൂളാണ് ഊരുട്ടമ്പലം സ്കൂൾ എന്ന് പറയുന്നത്. അതായത് 1915 ഊരുട്ടമ്പലം ലഹള, അപ്പോൾ 1915 ഊരുട്ടമ്പലം ലഹള നടക്കുന്നത് ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ഒരു വിഷയത്തിലാണ്. അതായത് പഞ്ചമിയെ സ്കൂളിൽ ചേർക്കാനായിട്ട്, അതായത് ഏത് രാജാവിൻ്റെ ഉത്തരവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീമൂലം തിരുനാൾ രാജാവ് താഴ്ന്ന ജാതിക്കാർക്കും സ്കൂളുകളിൽ പ്രവേശനം നൽകിക്കൊണ്ട് ഉത്തരവിറക്കിയതിനെ തുടർന്ന് എന്താണ് പഞ്ചമി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ സ്കൂളിൽ ചേർക്കാനായിട്ട് എത്തുകയും അപ്പോൾ ആ കുട്ടിക്ക് ആ സ്കൂളിൽ പ്രവേശനം നിഷേധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ പേരിലാണ് എന്ത് ചെയ്യുന്നു, ആ സവർണ ജാതിക്കാർ സ്കൂൾ കത്തിക്കുന്നു. അങ്ങനെയാണ് എന്ത് ലഹള പൊട്ടിപ്പുറപ്പെടുന്നത്? ഊരുട്ടമ്പല ലഹള പൊട്ടിപ്പുറപ്പെടുന്നത്. ഇതിനെ 90-ാം ആണ്ട് ലഹള എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു എന്താണ് ലഹളയുടെ ഭാഗമായിട്ടാണ് കൃഷിഭൂമികൾ തരിച്ചിട്ടുകൊണ്ട് അന്ന് അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ എന്ത് ചെയ്തത്? ഒരു സമരം നടത്തിയത്. അതൊക്കെ നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. അപ്പൊ അയ്യങ്കാളി എന്ന് പറയുന്ന ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ഒരു സ്കൂളിന്റെ പേര് മാറ്റിയ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. 175-ാം വാർഷികം 2022 ആചരിക്കുന്ന കേരളത്തിലെ പത്രം, അതായത് ഒരു കേരളത്തിലെ പത്രം എന്താണ് ഇറങ്ങിയിട്ട് 175 വർഷം തികയുകയാണ്, അത് ഏത് പത്രമെന്നാണ്? രാജ്യസമാചാരമാണ്. അപ്പോൾ എന്താണ് കേരളത്തിലെ ആദ്യത്തെ വാർത്താപത്രമാണ് എന്തെന്ന് പറയുന്നത്? രാജ്യസമാചാരം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇത് ആരംഭിച്ച വർഷം 1847 ആണ്. അപ്പോൾ 1847 എന്താണ് ആരംഭിച്ച രാജ്യസമാചാരം എന്ന് പറയുന്ന പത്രം 2022 എത്ര വർഷം തികയ്ക്കുകയാണ്? 175-ാം വർഷമാണ് അതിൻ്റെ, അത് പറഞ്ഞതാണ് പ്രസിദ്ധീകരിച്ചതിൻ്റെ 175-ാം വാർഷികമാണ്. ആ ഒരു കാര്യം കൂടെ ഒന്ന് ഓർത്തു വെച്ചേക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു വാക്കാണ്. അപ്പോൾ വാക്കെന്ന് പറയുന്നത് ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്നൊരു വേർഡാണ്. അപ്പോൾ എന്താണ് ഈ ഒരു വേർഡിൻ്റെ പ്രത്യേകത എന്ന് നോക്കാം. 2022 മെറിയം വെബ്സ്റ്റാർസ് വേർഡ് ഓഫ് ദ ഇയർ ആയിട്ട് തിരഞ്ഞെടുത്ത വാക്ക്. അപ്പോൾ ആരെ തിരഞ്ഞെടുത്തതാണ്? മെറിയം വെബ്സ്റ്റാർസ് വേർഡ് ഓഫ് ദ ഇയർ ആയിട്ട് തിരഞ്ഞെടുത്ത വാക്ക് എന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് ലൈറ്റിംഗ് എന്നാണ് വാക്ക്. ഇനി ഈ ഒരു വാക്കിൻ്റെ മീനിങ്, അതായത് ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്ന വാക്കിൻ്റെ മീനിങ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തം നേട്ടത്തിനായി ആരെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവൃത്തിയാണ് എന്തെന്ന് പറയുന്നത് ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്നത്? സ്വന്തം നേട്ടത്തിനായിട്ട് ആരെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവൃത്തിയെ പറയാൻ ഉപയോഗിക്കുന്ന വാക്കാണ് ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്ന വാക്ക്. അതായത് ദ ആക്ട് ഓർ പ്രാക്ടീസ് ഓഫ് ഗ്രോസ്ലി മിസ്ലീഡിംഗ് സംവൺ എസ്പെഷ്യലി ഫോർ വൺസ് ഓൺ അഡ്വാൻറ്റേജസ്, അതാണ് അതിൻ്റെ ഇംഗ്ലീഷ് മീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ഒരു വാക്ക് ഗ്യാസ് ലൈറ്റിംഗ് എന്നുള്ള വാക്ക് ഓർത്ത് വയ്ക്കുക, അതിൻ്റെ ജസ്റ്റ് മീനിങ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇതിൻ്റെ ഒരു ആനുകാലിക പ്രസക്തി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? 2022 മെറിയം വെബ്സ്റ്റാർസ് വേർഡ് ഓഫ് ദ ഇയർ ആയിട്ട് തിരഞ്ഞെടുത്ത വാക്കാണ് ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് പറയാനുള്ളത് ഒരു മൃഗവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു മൃഗം തന്നെയാണ് ഹിമാലയൻ യാക്ക് എന്ന് പറയുന്നത്. എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ജീവിയാണ് ഹിമാലയൻ യാക്ക്. അപ്പോൾ ഈ ഒരു ആനുകാലിക പ്രസക്തി, ഹിമാലയൻ യാക്കുമായിട്ട് ബന്ധപ്പെട്ട ആനുകാലിക പ്രസക്തി എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് FSSAI, ഇനി അതിൻ്റെ പൂർണ്ണരൂപം നോക്കിയിട്ട് നമുക്ക് ആ ഒരു പോയിന്റിലേക്ക് കടക്കാം. FSSAI എന്ന് പറയുന്നത്
ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ എന്നാണ് എഫ് എസ് എസ് എ ഐയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അവര് ഫുഡ് അനിമൽ ടാഗ് നൽകി അംഗീകരിച്ച മൃഗം. എന്ത് ടാഗാണ്? ഫുഡ് അനിമൽ ടാഗ്. അതായത് ഈ ഫുഡ് അനിമൽ ടാഗ് എന്ന് പറയുന്നത് എന്താണ്, ഒരു ഭക്ഷണ പദാർത്ഥത്തിന്റെ ഉൽപാദനത്തിനോ അല്ലെങ്കിൽ ഉപയോഗത്തിനോ വേണ്ടിയിട്ട് ഒരു മൃഗത്തിനെ ഉപയോഗിക്കാം എന്നുണ്ടെങ്കിലാണ് ഈ ഫുഡ് അനിമൽ ടാഗ് നൽകുന്നത്. അപ്പോൾ ഒരു ഭക്ഷണ ഉൽപാദനത്തിന്റെ എന്താണ് ഉൽപാദനത്തിലോ ഉപയോഗത്തിലോ ഒരു അനിമലിനെ ഒരു മൃഗത്തിനെ ഉപയോഗിക്കാമെങ്കിൽ ആ മൃഗത്തിന് നൽകുന്നതാണ് ഫുഡ് അനിമൽ ടാഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നൽകിയത് ആർക്കാണ്? ഹിമാലയൻ യാക്കിനാണ്. ഇനി അടുത്തത് ഒരു വേദിയാണ്, ന്യൂഡൽഹി വേദിയാവുകയാണ്. എന്തിന് വേദിയാവുകയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഴാമത് ഗ്ലോബൽ ടെക്നോളജി ഉച്ചകോടിക്ക് വേദിയാകുന്നതാണ് ന്യൂഡൽഹി. എന്താണ് ഏഴാമത് ഗ്ലോബൽ ടെക്നോളജി ഉച്ചകോടിക്ക് വേദിയാകുന്നതാണ് ന്യൂഡൽഹി എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് IFFK യുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് മൂന്ന് പോയിന്റുകളാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ എന്താണ് IFFI യുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റുകൾ പറഞ്ഞിരുന്നു. ഇനി പറയാനുള്ളത്, അതായത് ഡിസംബർ മുതൽ എന്ത് തുടങ്ങുകയാണ്? ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരള സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് മൂന്ന് പോയിന്റുകൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അതിൽ ആദ്യത്തേത് 2022 27ാമത് IFFK ആണ് നടക്കുന്നത്, അതായത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരള. എത്രാമത്തെയാണ്? 27ാമത് എഡിഷൻ ആണ് നടക്കുന്നത്. തിരുവനന്തപുരത്ത് വെച്ചാണ് നടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയത് ആരെന്നാണ്? എന്താണ് ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയത് ആരെന്നാണ്? അപ്പോൾ ബേലാട്ടാർ ആണ് എന്ത് പുരസ്കാരം നേടിയത്? ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയത്. ഇദ്ദേഹം എന്ന് പറയുന്നത് ഒരു ഹംഗേറിയൻ സംവിധായകനാണ്. ഒരു ഹംഗേറിയൻ സംവിധായകനാണ് ബേലാട്ടാർ എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹത്തിന് കിട്ടുന്ന സമ്മാനത്തുക എന്ന് പറയുന്നത് 10 ലക്ഷം രൂപയാണ്. അപ്പോൾ 10 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. വ്യക്തിയുടെ പേര് ഓർത്ത് വയ്ക്കുക, ബേലാട്ടാർ എന്നാണ്. ഇനി അദ്ദേഹത്തിന് എന്ത് പുരസ്കാരമാണ് കിട്ടുന്നത്? ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരമാണ്. 27ാമത് IFFK ആണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഇനി അടുത്ത പുരസ്കാരം കൂടി IFFK യുമായിട്ട് ബന്ധപ്പെട്ട അടുത്തൊരു പുരസ്കാരം കൂടെ നമുക്ക് നോക്കാവുണ്ട്. 2022 27ാമത് IFFK യിൽ എന്ത് പുരസ്കാരം? സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം. എന്താണ് സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം നേടിയത്? മഹ്നാസ് മുഹമ്മദിയാണ്. മഹ്നാസ് മുഹമ്മദി. ഈ മഹ്നാസ് മുഹമ്മദി എന്ന് പറയുന്നത് ഒരു ഇറാനിയൻ ചലച്ചിത്ര പ്രവർത്തകയാണ്. അപ്പോൾ ഇറാനിൽ നിന്നുള്ള ഒരു ചലച്ചിത്ര പ്രവർത്തകയാണ് മഹ്നാസ് മുഹമ്മദി എന്ന് പറയുന്നത്. അവർക്ക് എന്ത് പുരസ്കാരമാണ് കിട്ടിയത്? സ്പിരിറ്റ് ഓഫ് സിനിമ എന്ന് പറയുന്ന പുരസ്കാരമാണ് കിട്ടിയത്. ഇനി ഇതിന്റെ സമ്മാനത്തോടുകൂടി ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക, 5 ലക്ഷം രൂപയാണ്. അപ്പോൾ ലൈഫ് ടൈം അച്ചീവ്മെന്റിന് 10 ലക്ഷം രൂപ, അതേപോലെ സ്പിരിറ്റ് ഓഫ് സിനിമ എന്ന് പറയുന്ന പുരസ്കാരത്തിന് 5 ലക്ഷം രൂപയാണ് സമ്മാനത്തുക എന്ന് പറയുന്നത്. ഇനി IFFK യിലുള്ള ഉദ്ഘാടന ചിത്രം, അതായത് ആദ്യ ചിത്രം പ്രദർശിപ്പിക്കുന്ന ആദ്യ ചിത്രം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടോറി ആൻഡ് ലോഗിത. എന്താണ് ടോറി ആൻഡ് ലോഗിത എന്ന് പറയുന്ന ചിത്രമാണ് ആദ്യം പ്രദർശിപ്പിക്കുന്നത്. ഇതിന്റെ സംവിധാനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഡാർഡൻ സഹോദരന്മാർ എന്നുള്ളതാണ്. അതായത് രണ്ടു പേര് ചേർന്നിട്ടാണ്, അതായത് ലുക്ക് ഡാർഡനും അതുപോലെ ജീൻ പിയറി ഡാർഡൻ, അതാണ് ഒരുമിച്ച് ഡാർഡൻ സഹോദരന്മാരെന്ന് പറയുന്നത്. അപ്പോൾ ആരൊക്കെയാണ്? ലുക്ക് ഡാർഡനും ജീൻ പിയറി ഡാർഡനുമാണ് ഏത് സിനിമയുടെ സംവിധായകൻ എന്ന് പറയുന്നത്? ടോറി ആൻഡ് ലോഗിത എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചിത്രമാണ് ഈ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയിലെ ഉദ്ഘാടന ചിത്രം എന്ന് പറയുന്നത്. അടുത്ത മറ്റൊരു പുരസ്കാരമാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്, ഫിക്കിയുടെ ടർഫ് 2022 ഇന്ത്യ സ്പോർട്സ് അവാർഡാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയത് ആരെന്നാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്? സർക്കാർ തൽവാറാണ്. ആരാണ്? സർക്കാർ തൽവാറാണ്. ഇനി ഫിക്കിയുടെ പൂർണ്ണരൂപം കൂടി ഒന്ന് നോക്കി വെച്ചേക്കുക, ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ചേംബേഴ്സ് ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി. എന്താണ് ഫിക്കിയുടെ പൂർണ്ണരൂപം? ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ചേംബേഴ്സ് ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി എന്നുള്ളതാണ് ഫിക്കിയുടെ പൂർണ്ണരൂപം. അപ്പോൾ ഫിക്കിയുടെ എന്ത് പുരസ്കാരമാണ് ടഫ് 2022 ഇന്ത്യ സ്പോർട്സ് അവാർഡിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് കിട്ടിയത്? ആർക്കാണ്? സർക്കാർ തൽവാറിനാണ്. ഇനി ഫിക്കിയുടെ ഈ ഒരു പുരസ്കാര ചടങ്ങിൽ മറ്റ് രണ്ട് പുരസ്കാരങ്ങൾ കൂടി പ്രഖ്യാപിക്കുകയുണ്ടായി, അതുകൂടി നമുക്ക് നോക്കാം. പാരാ സ്പോർട്സ് പേഴ്സൺ ഓഫ് ദ ഇയർ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്താണ് പാരാ സ്പോർട്സ് പേഴ്സൺ ഓഫ് ദ ഇയർ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനി ലേഖരയാണ്. ആരാണ് അവനി ലേഖരയാണ് എന്ത് പുരസ്കാരത്തിന് അർഹയായത്? പാരാ സ്പോർട്സ് പേഴ്സൺ ഓഫ് ദ ഇയർ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതായത് 2020 പാരാലിമ്പിക്സിലെ 2 മെഡൽ നേടിയ താരമാണ് അവനി ലേഖര എന്ന് പറയുന്നത്. ഇനി സ്പെഷ്യൽ സ്പോർട്സ് പേഴ്സൺ ഓഫ് ദ ഇയർ ആയിട്ട് തിരഞ്ഞെടുത്തത്, നേരത്തെ നമ്മൾ പറഞ്ഞു പാരാ സ്പോർട്സ് പേഴ്സൺ ആണ് ഇത് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യൽ സ്പോർട്സ് പേഴ്സൺ ഓഫ് ദ ഇയർ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രേയ കടിയാനാണ്. ആരാണ്? ശ്രേയ കടിയാൻ. അപ്പോ പാരാ സ്പോർട്സ് പേഴ്സൺ ഓഫ് ദ ഇയർ, അതുപോലെ സ്പെഷ്യൽ സ്പോർട്സ് പേഴ്സൺ ഓഫ് ദ ഇയർ, ഈ രണ്ട് പുരസ്കാരങ്ങൾ കൂടി ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് നമുക്ക് നോക്കാവുണ്ട്. 2022 നവംബറിൽ ഇന്ത്യൻ നേവി ലോഞ്ച് ചെയ്ത ഇന്ത്യയുടെ
മൂന്നാമത് സർവേ വെഹിക്കിൾഷിപ്പ്. എന്താണ് ഇന്ത്യയുടെ മൂന്നാമത് സർവേ വെഹിക്കിൾഷിപ്പ്? അതിന്റെ പേരെന്ന് പറയുന്നത് ഇക്ഷക്. എന്താണ് ഇക്ഷക് എന്നാണ്, അപ്പോൾ 2022 നവംബറിൽ ഇന്ത്യൻ നേവി ലോഞ്ച് ചെയ്ത ഇന്ത്യയുടെ മൂന്നാമത് മൂന്നാമത്തെ സർവേ വെഹിക്കിൾ ഷിപ്പാണ് എന്തെന്ന് പറയുന്നത് ഇക്ഷക് എന്ന് പറയുന്നത്. ഇത് ചെന്നൈയിലാണ് ലോഞ്ച് ചെയ്തത്. ഇനി അടുത്ത് നമുക്ക് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് കൂടി നോക്കാനുണ്ട്. 2022 ഡേവിസ് കപ്പ് കിരീട ജേതാക്കൾ ആരെന്ന് കൂടി നോക്കണം. അത് കാനഡയാണ്. അപ്പോ കാനഡയാണ് ഡേവിസ് കപ്പ് ജേതാക്കൾ എന്ന് പറയുന്നത്. ഇനി ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയാണ് കാനഡ കിരീടം നേടിയത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്ക്. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് നോക്കണം. ആദ്യം നമ്മൾ പറഞ്ഞു മൗനാലോവ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ എന്താണ് സജീവ അഗ്നിപർവ്വതം, അത് 2022 നവംബറിൽ പൊട്ടിത്തെറിച്ച കാര്യം നമ്മൾ പറഞ്ഞു. ഇവിടെ മൗനാലോവ എന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കണം. ലോകത്തിലെ ഏറ്റവും വലിയ സജീവ അഗ്നിപർവ്വതമാണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കണം. 2022 നവംബറിൽ അത് പൊട്ടിത്തെറിച്ച കാര്യം കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അതുപോലെ ഉരുട്ടമ്പലം സർക്കാർ യു പി സ്കൂളിന്റെ പുതിയ പേര് നമ്മൾ പറഞ്ഞു. എന്താണ് അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ എന്നാണ് ഉരുട്ടമ്പലം യു പി സ്കൂളിന്റെ പുതിയ പേര്. അപ്പോൾ ഉരുട്ടമ്പലം ലഹള അതുപോലെ അയ്യങ്കാളിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളൊക്കെ എന്താ കാര്യമായിട്ട് തന്നെ നോക്കി വെച്ചേക്കുക. ഇനി രാജ്യസമാചാരവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ പോയിന്റ് എന്ന് പറയുന്നത് രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചതിന്റെ 175 വാർഷികമാണ് എന്നെന്ന് പറയുന്നത് 2022 എന്ന് പറയുന്നത്. അപ്പോൾ രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചിട്ട് 2022 175 വർഷം ആവുകയാണ്. അതുപോലെ ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്നൊരു വേഡ് നമ്മൾ പറഞ്ഞു. എന്താണ് ആ വേഡിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മെറിയം വെബ്സ്റ്റാർസ് വേർഡ് ഓഫ് ദ ഇയർ ആയിട്ട് തിരഞ്ഞെടുത്ത വാക്കാണ് ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്ന വേഡ്. അപ്പോൾ ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്ന വേഡ്. അതുപോലെ ഹിമാലയൻ യാക്കിനെ എന്ത് നൽകി അംഗീകരിക്കുകയാണ് ചെയ്തത്? ഫുഡ് അനിമൽ എന്ന് പറയുന്ന ടാഗ് നൽകി അംഗീകരിച്ചു. ആരാണ് അംഗീകരിച്ചത്? FSSAI ആണ്. എന്ത് ടാഗ് നൽകി? ഫുഡ് അനിമൽ ടാഗ് നൽകി. ഏത് മൃഗത്തെ? ഹിമാലയൻ യാക്കിനെ അംഗീകരിച്ചത്. അപ്പോൾ ഒരു കാര്യം ഓർത്ത് വയ്ക്കുക, ഈ ഫുഡ് അനിമൽ എന്ന് പറയുന്ന ടാഗ് എന്ന് പറയുന്നത് അതായത് ഭക്ഷണപദാർത്ഥത്തിൻ്റെ ഉൽപാദനത്തിനും അതുപോലെ ഉപയോഗത്തിനുമായിട്ട് ഉപയോഗിക്കാവുന്ന മൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്ന ഒരു ടാഗാണ് ഫുഡ് അനിമൽ എന്ന് പറയുന്ന ടാഗ്. ഇനി അതുപോലെ 7th ഗ്ലോബൽ ടെക്നോളജി ഉച്ചകോടിക്ക് വേദിയാവുന്നത് ന്യൂഡൽഹി എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ 27th IFFK ആയിട്ട് ബന്ധപ്പെട്ട് ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയത് ആരെന്ന് നമ്മൾ പറഞ്ഞു, ബേലാട്ടാറാണെന്ന് പറഞ്ഞു. അതിനുശേഷം മറ്റൊരു പുരസ്കാരം കൂടി IFFK ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു. എന്ത് പുരസ്കാരമാണ് പറഞ്ഞത്? സ്പിരിറ്റ് ഓഫ് ദ സിനിമ എന്ന് പറയുന്ന ഒരു പുരസ്കാരം കൂടി നമ്മൾ പറഞ്ഞു. അത് മഹ്നാസ് മുഹമ്മദിയാണ്. ആരാണ്? മഹ്നാസ് മുഹമ്മദിയാണ്. ഇനി ഉദ്ഘാടന ചിത്രം കൂടി നമ്മൾ പറഞ്ഞു. ടോറി ആൻഡ് ലോഗിത എന്ന് പറയുന്ന ഉദ്ഘാടന ചിത്രം കൂടി നമ്മൾ പറഞ്ഞു. അപ്പൊ IFFK ആയിട്ട് ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ നമുക്ക് ആ ഒരു ചലച്ചിത്രമേള സമാപിക്കുന്ന സമയത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ തൽക്കാലം ഇത്രയും പോയിന്റുകൾ മാത്രം ഒന്ന് ഓർത്തു വെച്ചേക്കുക. അതിനുശേഷം നമ്മൾ പറഞ്ഞു ഫിക്കിയുടെ ടഫ് 2022 ഇന്ത്യ സ്പോർട്സ് അവാർഡിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം നേടിയത് ആരാണെന്നാണ് നമ്മൾ പറഞ്ഞത്? സർക്കാർ തൽവാർ എന്നാണ് നമ്മൾ പറഞ്ഞത്. അദ്ദേഹം എന്ന് പറയുന്നത് മുൻ രഞ്ജി താരമൊക്കെയാണ്. അതുപോലെ തന്നെ എന്താണ് അർജുന അവാർഡ് ജേതാവാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ ഈ ഒരു ഫിക്കിയുടെ പുരസ്കാര ചടങ്ങിൽ മറ്റു രണ്ട് പുരസ്കാരങ്ങൾ കൂടി പ്രഖ്യാപിക്കുകയുണ്ടായി. അതിലൊന്നെന്ന് പറയുന്നത് പാരാ സ്പോർട്സ് പേഴ്സൺ ഓഫ് ദ ഇയർ ആണ്. അതെന്ന് പറയുന്നത് ആരാണ്? ആവണി ലാഖരയാണ്. അപ്പോൾ ആവണി ലേഖര. ഇനി അതുപോലെ തന്നെ സ്പെഷ്യൽ സ്പോർട്സ് പേഴ്സൺ ഓഫ് ദ ഇയർ ആയിട്ട് തെരഞ്ഞെടുത്തത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രേയ് ഘടിയാനാണ്. അതിനുശേഷം നമ്മൾ പറഞ്ഞത് 2022 നവംബറിൽ ഇന്ത്യൻ നേവി ലോഞ്ച് ചെയ്ത ഇന്ത്യയുടെ മൂന്നാമത് സർവേ വെഹിക്കിൾ ഷിപ്പ്, അതിന്റെ പേരെന്ന് പറയുന്നത് ഇക്ഷക് ആണ്. എന്താണ് ഇക്ഷക് എന്ന് പറയുന്ന ഷിപ്പിനെ പറ്റി പറഞ്ഞു. അവസാനം നമ്മൾ പറഞ്ഞത് എന്താണ്? ഡേവിസ് കപ്പ് കിരീട ജേതാക്കൾ 2022 ഡേവിസ് കപ്പ് കിരീട ജേതാക്കൾ കാനഡയാണെന്നും പറഞ്ഞു. ഇനി അവർ ആരെയാണ് തോൽപ്പിച്ചത്? ഓസ്ട്രേലിയയെ തോൽപ്പിച്ചാണ് കിരീടം നേടിയതെന്നും പറഞ്ഞു. ഇനി എല്ലാ ദിവസത്തെയും പോലെ കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് നൽകുകയാണ്. അതിന്റെ ശരിയുത്തരം നിങ്ങൾ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ സ്വകാര്യ സ്പേസ് വെഹിക്കിൾ ലോഞ്ച് പാഡ് നിലവിൽ വന്നത് എവിടെയെന്നാണ്? ഓപ്ഷൻ എ ബാംഗ്ലൂർ, ബി ശ്രീഹരിക്കോട്ട, സി തുമ്പ, ഡി കുലശേഖരപട്ടണം. അപ്പൊ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2022 53rd IFFI മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് ചിത്രമെന്നാണ്? ഓപ്ഷൻ എ നോയന്റ്, ബി ബിഹൈൻഡ് ദ ഹൈസ്റ്റാക്സ്, സി വെൻ ദ വേവ്സ് ആർ ഗോൺ, ഡി ഐ ഹാവ് ഇലക്ട്രിക് ഡ്രീംസ്. അപ്പോ ഇതിന്റെ ശരിയുത്തരം കൂടി ഒന്ന് കമന്റ് ചെയ്തേക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കണം. അതിൽ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, കൃത്യമായ രേഖകളില്ലാതെ ഓടുന്ന വാഹനങ്ങൾ പരിശോധിക്കാൻ ഇ ഡിറ്റക്ഷൻ പോർട്ടൽ വികസിപ്പിച്ച സംസ്ഥാനം ഏതെന്നായിരുന്നു ചോദ്യം? ഓപ്ഷൻ എ ബീഹാർ, ബി ഹിമാചൽ പ്രദേശ്, സി ഒഡീഷ, ഡി സിക്കിം. അപ്പോൾ ഇതിൻ്റെ ശരിയുത്തരം ഏതാണ്? ഒഡീഷയാണ്. ഓപ്ഷൻ സി ഒഡീഷയാണ് ഇതിൻ്റെ ശരിയുത്തരം. ഇനി
രണ്ടാമത്തെ ചോദ്യം 2022 നിക്ഷയ് മിത്രയുടെ അംബാസഡർ ആയിട്ട് നിയമിതയായത് ആര്? അപ്പോൾ നിക്ഷയ് മിത്ര എന്ന് പറയുന്നത് ക്ഷയരോഗവുമായിട്ട് ബന്ധപ്പെട്ടതുള്ളതാണെന്ന് നമുക്ക് അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ നിക്ഷയ് മിത്രയുടെ അംബാസഡർ ആരെന്നാണ്? ഓപ്ഷൻ എ പി ടി ഉഷ, ബി ദീപ മാലിക്, സി സാക്ഷി മാലിക്, ഡി മേരികോ. അപ്പോൾ ഇതിൻ്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ദീപ മാലിക് ആണ് ഇതിൻ്റെ ശരിയുത്തരം. അപ്പോൾ ഈ പറഞ്ഞ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലാക്കി വിചാരിക്കുന്നു എക്സാംസിന് വേണ്ടി നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ നവംബർ 30 ബന്ധപ്പെട്ട പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ തന്നെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നല്ലപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.